ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേഷ്ണ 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 വീഡിയോ ഒന്ന് ഓൺ ചെയ്താൽ നല്ലതായിരിക്കും. ഹരേഷ്ണ എല്ലാവരും വീഡിയോ ഒക്കെ ഓഫാണ്. പിന്നെ നമ്മൾ അറ്റൻഡൻസും കുറവാണല്ലോ. ഇപ്പൊ 5 പേരേ ഉള്ളൂ ക്ലാസ്സിൽ. ഹരേഷ്ണ കൃഷ്ണവേണി മാതാജി ഉണ്ടോ? ഓക്കെ, ഹരേഷ്ണ മാതാജി. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാജ്ഞസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിസനത സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വതേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവ്ക്ക് ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. നമ്മള് ഇന്നലെ എത്രാമത്തെ ശ്ലോകത്തിലാണ് നിർത്തിയത്? 22 കഴിഞ്ഞല്ലേ? 23 തൊട്ട് തുടങ്ങണം അല്ലേ? 17 വിഭാഗങ്ങൾ വിശ്വാസങ്ങളൊക്കെ പറ്റിയിട്ടാണ് കഴിഞ്ഞ അധ്യായത്തില് ഈ അധ്യായത്തില് വിവരിച്ചത്. ഓരോരുത്തർക്കും അവരാർജിച്ച രജോ തമോ സത്വഗുണങ്ങളൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ചുള്ള നമുക്ക് വിശ്വാസങ്ങൾ ഉണ്ടാവും, അതിനനുസരിച്ച് ദാനങ്ങൾ ഉണ്ടാവും, യജ്ഞങ്ങൾ ഉണ്ടാവും, തപസ്സുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നതാണ് ഈ അധ്യായത്തിലുള്ള ഒരു രത്നചുരുക്കം എന്ന് പറയുന്നത്. 23ാമത്തെ ശ്ലോകം പറഞ്ഞു: ഓം തസ്സതി നിർദ്ദേശോ ബ്രഹ്മണാസ്ത്രിതി വിദാ സ്മൃത ബ്രാഹ്മണോസ്തേന വേദശ്ച യജ്ഞാസ്ത വിഹിത പുര. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ സത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകളെ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിൽ ബ്രാഹ്മണൻ പരംപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടുപോരുന്നു. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ വായിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം തത്സദിതി നിർദ്ദേശ ബ്രാഹ്മണസ്ത്രിവിധ സ്മൃതാഃ ബ്രാഹ്മണസ്തേന വേദാശ്ച യജ്ഞശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഓം തത് സത് എന്ന ആ വാക്കിനെ പറ്റി പറയുന്നതാണ് ഈ ശ്ലോകം. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമനിരപേക്ഷ സത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന 3 വാക്കുകളാണ്. അപ്പൊ എന്താണ്? സൃഷ്ടി ആരംഭം മുതൽ തന്നെ. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഓം തത് സത്, ഓം
തത് സത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷനാണ് എന്നാണ്. ഭഗവാനെ ആ പ്രതീകാത്മകമായിട്ടുള്ള വാക്കാണ് ഇത് പറയുന്നത്. ഓം തത് സത് എന്ന് പറഞ്ഞു. അതെന്താണ്? യജ്ഞങ്ങളിലും അതുപോലെ തന്നെ ബ്രാഹ്മണൻ യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരിപുരുഷന് വേണ്ടി തൃപ്തിക്ക് വേണ്ടി ഇത് ഉരുവിട്ടു പോരുന്നു എന്നാ പറയുന്നത്. അപ്പൊ എന്താണ് ഇത്? ഭഗവാനെ തന്നെ കാണിക്കുന്ന, ഇത് ഭഗവാനാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ശ്ലോകം അല്ലെങ്കിൽ ഒരു മന്ത്രമാണ് ഇത് പറയുന്നത്. അപ്പൊ അതിന് പറയുന്നത് പരമതത്വമായ ഭഗവാനെ ലക്ഷ്യമാക്കി ഓം തത് സത്ത് എന്ന് ശാശ്വതമായ ഭഗവത് സത്യം മുന്നിട്ട് അനുഷ്ഠിക്കലും മാത്രം അവ അധ്യാത്മ ഉത്കർഷണത്തിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ അത് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യവും എന്ത് വേണ്ടി ആയിരിക്കണം? ആത്മീയതയിലേക്ക് വേണ്ടി കൊണ്ടുപോകണം. അത് ശരിക്കും അതിനു വേണ്ടിയാണ് നമ്മളിത് ഉച്ചരിക്കണം എന്ന് പറയുന്നത്. ഈ ഉച്ചാരണത്തിലൂടെ നമുക്ക് തന്നെ നമ്മൾ എന്താ ചെയ്യണം? നമ്മൾ ഏതൊരു പൂജയോ യജ്ഞോ എന്ത് ചെയ്യുമ്പോഴും അതിന്റെ ബലം ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാതെ എല്ലാതും ഭഗവാനിലേക്ക് തന്നെ ഉള്ളത് എന്നുള്ള രീതിയിലുള്ള ഒരു സങ്കല്പമാണ് അവിടെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് ഉച്ചരിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്ന കാര്യം അത് ആത്മീയതയിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം അത് ആത്മീയതയാണെന്ന് നമ്മളെ തന്നെ മനസ്സിലാക്കുകയാണ് അത് ചെയ്യുന്നത്. അതാണ് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഓം തത് സത്ത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പരിപൂർണമാവുള്ളൂ. ഭഗവത് നാമമോ ഏതെങ്കിലും വൈദിക സൂത്രമോ ഉച്ചരിക്കുമ്പോൾ ഓം കൂട്ടിച്ചേർക്കണം. ഇത് വൈദിക സാഹിത്യത്തിന്റെ ചിഹ്നമാണ്. നമുക്കറിയാം ഓം എന്നൊരു ശബ്ദം ഇല്ലാതെ നമുക്കറിയാം വൈദിക സൂത്രങ്ങളോ മന്ത്രങ്ങളോ ഇല്ല എന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഓം എന്ന് പറയുന്നത് ശരിക്കും എന്നൊരു വൈദിക സാഹിത്യത്തിന്റെ ചിഹ്നമാണ് എന്ന് പറയുന്നത്. വേദസൂത്രങ്ങളിൽ നിന്നെടുത്ത 3 വാക്യങ്ങൾ ഇവയത്രേ. ഓം ഇത്യാദ് ബ്രാഹ്മണോ നിർദ്ദിഷ്ട നാമ ഋഗ്വേദം. അതിൽ ഓം എടുത്തിട്ടുള്ളത് ഋഗ്വേദത്തിൽ നിന്നാണ്. ഓം ഇത്യാദ് ബ്രാഹ്മണോ നിർദ്ദിഷ്ടം നാമ എന്നതാണ് പ്രഥമ ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നത്. തത്തമസി ചന്ദ്രോപനിഷത്ത്. പിന്നെ 2ാം ലക്ഷ്യവും സത്തേവ സൗമ്യ ചന്ദ്രോപനിഷത്തിൽ തന്നെ 3ാം ലക്ഷ്യവും സൂചിപ്പിക്കുന്നു. 3ഉം ചേർത്താൽ ഓം തത് സത് എന്ന് വരുന്നു. അപ്പൊ ഈ 3 മന്ത്രങ്ങളും ഇതെന്താണ്? 3 അല്ല 2 എണ്ണം. 1 ഋഗ്വേദത്തിൽ നിന്നും 2 എണ്ണം ചന്ദ്രോപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓം എടുത്തിട്ടുള്ളത് എന്താണ്? ഋഗ്വേദത്തിൽ നിന്നും. അതുപോലെ തന്നെ സത്ത് അഥവാ തത്ത്, ഈ 2 വാക്ക് എടുത്തിട്ടുള്ളത് ചന്ദ്രോപനിഷത്തിൽ നിന്നാണ്. അപ്പൊ ഇതിൽ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ഇതില് ഈ 3 വാക്യങ്ങളും ഒന്നിച്ച് പറയുമ്പോൾ അത് ഉദ്ദേശിക്കുന്നത് ഒന്ന് ഭഗവാന്റെ ചിഹ്നം. ഭഗവാൻ നമുക്കറിയാം ഒരു സിമ്പിൾ, എന്തെങ്കിലും കാര്യത്തിന് ഒരു സിമ്പിൾ വേണം അല്ലെ, ആ ചിഹ്നം. അതാണ് ഓം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ 2ാമത്തെ ലക്ഷ്യം തത്തമസി, അത് സത്യമാകുന്നു അല്ലെങ്കിൽ അതാകുന്നു എന്നുള്ള രീതിയിൽ വേണം തത്തമസി എന്ന് പറഞ്ഞത് അല്ലെ. അപ്പൊ ആ ചിഹ്നം അത് സത്യമാകുന്നു എന്ന് പറയുന്നത്. 3ാമത്തേത് എന്താണ്? ഓം തത് സത്ത് അല്ലെ, അത് ശാശ്വതമാകുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത്? ഭഗവാനെ തന്നെ ഇപ്പൊ നമ്മൾ പറയില്ലേ, നമ്മളിപ്പോ വേറെ രീതിയിൽ സച്ചിദാനന്ദ വിഗ്രഹം എന്നാ പറയണ പോലെ തന്നെ അത് ഭഗവാനെ തന്നെ കാണിക്കുന്ന ഒരു ചിഹ്നമാണ് ഓം തത് സത് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം 24. തസ്മാദോമിത്യുദാഹൃത യജ്ഞാദാന തപാ ക്രിയാ പ്രവർത്തന്തെ വിധിനോക്ത സതതം ബ്രഹ്മവാദിനം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ് കൊണ്ട് അനുഷ്ഠിക്കുന്ന അതീന്ദ്രവാദികൾ പരംപുരുഷനെ പ്രാപിക്കുന്നതിന് എപ്പോഴും ഓം എന്ന വാക്കോട് എല്ലാതും ആരംഭിക്കുന്നത്. ഹരേ കൃഷ്ണ വച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് ഓം ഇതി ഉദാഹൃത്യ യജ്ഞദാന തപക്രിയാഃ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് ഓം എന്ന വാക്കോട് ഇടണമെല്ലാം നമ്മൾ തുടങ്ങേണ്ടതെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതാണ് ചിഹ്നമാണ്, ഭഗവാനെ പറ്റിയിട്ടുള്ള ഒരു ചിഹ്നമാണ് നമ്മൾ ആദ്യം പറഞ്ഞു തന്നല്ലേ. അപ്പൊ എന്താണ് ഓം എന്ന വാക്കോടാണ് എല്ലാതും ആരംഭിക്കുന്നത്. അപ്പൊ ഭഗവാന് വേണ്ടി എന്നുള്ള രീതിയിൽ ഓം ഉദ്ദേശിക്കണം. ഓം തപ് വിഷ്ണു പരമേ പദം. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ
കർമ്മങ്ങളെല്ലാം പരിപൂർണം നേടും. അപ്പൊ ഓം ഉച്ചരിച്ചാൽ മാത്രമേ ആ മന്ത്രത്തിന് പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായാലേ മാത്രമേ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പരിപൂർണത വരുള്ളൂ എന്നാണ് ആ ഓം കൊണ്ടുള്ള ശബ്ദത്തിനുള്ള പ്രത്യേകത. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. അപ്പൊ പിന്നെ നമ്മളെ ഹരേ കൃഷ്ണ മഹാന്തരത്തില് ഓം ഇല്ലല്ല. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്, ഭഗവാന്റെ നാമങ്ങളെല്ലാം അടങ്ങിയുള്ളത് കൊണ്ട് ഓമിന്റെ ആവശ്യമില്ല അതില്. ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോൾ തന്നെ ഭഗവാന്റെ നാമാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ആ ഓം എന്നുള്ളത് അതിൽ അന്തർലീനമാണ് അല്ലെ? അത് കാരണം സ്പെഷ്യലായിട്ട് ഓം നമുക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത് തദ്ദിദാനഭിസന്ധായ ബലം യജ്ഞതപാ ക്രിയാദാന ക്രിയാംശ വിവിധ ക്രിയതേ മോക്ഷ കാംക്ഷഭി. ബലോദ്ദേശം കൂടാതെ തത്ത് എന്തുദ്ധരിച്ചിട്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധന മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രമായ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തത് ഇതി അനഭിസന്ധായ ഫലം യജ്ഞതപക്രിയാഃ ദാനക്രിയാശ്ച വിവിധാ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുമൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് പറയുന്നത് തന്നെ തത്വം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ എന്താണ് ബലം ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ബലം പ്രതീക്ഷിക്കാതെ ചെയ്യണം. അതായത് ഭഗവാന് വേണ്ടിയാണ് ചെയ്യണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഇതെല്ലാതും. ഓം സത്ത് എന്ന് പറയുമ്പോഴും ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ചെയ്യണം. ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും നമുക്ക് യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് നമ്മളെ കൊണ്ട് തന്നെ നമ്മളെ മനസ്സിലാക്കിപ്പിക്കുകയാണ് ഈ ഓം സത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് പറയുന്നതിന് ആധ്യാത്മികതോ ഹർഷമാശിക്കുന്നവർ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൂടാ. അതായത് അധ്യാത്മ ഉത്കൃഷ്ടി ആശിക്കുന്നവർ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൂടാ. ആത്മീയ ലോകത്തിലേക്ക് സ്വഭവനമായ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്തുക എന്നായിരിക്കണം പ്രവർത്തികളുടെ ആത്യന്തിക ലക്ഷ്യം. അപ്പൊ നമ്മൾ എന്താണ് ആത്മീയതയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ എന്തൊരു കാര്യം ഭൗതികമായിട്ടുള്ള യാതൊരു കാര്യം പ്രവർത്തിച്ചുകൂടാ. അപ്പൊ അതിന് നമ്മൾ ചെയ്യുന്ന മന്ത്രങ്ങൾ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഓം തത്സത്ത് എന്ന് പറയുമ്പോൾ അതോടുകൂടി ആ മന്ത്രം പരിപൂർണമാണ്, ആ യജ്ഞം പരിപൂർണമാണ്. അവിടെ എന്താണ് ഭഗവാനോടാണ് നമ്മൾ പറയുന്നത് അല്ലെ? അപ്പൊ അത് പറയുന്നതോടുകൂടി ഞാൻ പറഞ്ഞത് നമ്മളെ തന്നെ ഇങ്ങോട്ട് ചെയ്യിപ്പിക്കാനാണത്. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഫലങ്ങളൊന്നും പ്രതീക്ഷിക്കാതാണ്. ഭഗവാന്റെ സന്തുഷ്ടിക്ക് വേണ്ടി മാത്രമാണ് ഇത് ഞാൻ ചെയ്യുന്നത് എന്നാണ് ഇത് പറയുന്നത്. അടുത്തത് സദ്ഭാവേ സാധുഭാവേ ച സദ്യത്തെ പ്രയുജ്യതേ പ്രശസ്ത കർമാണി തഥാ ശബ്ദച്ച പാർത്ഥയുജ്യതേ യജ്ഞോ തപസ്സി ദാനം ച സ്ഥിതി സദ്ദതി ചോച്യതേ കർമ്മ ചൈവ തദർദീയം സത്യതേ വ്യാപിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞാനിഷ്ടം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റ് പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. കൃഷ്ണ, വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സദ്ഭാവേ സാധുഭാവേ ച സത് ഇതി ഏതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദ പാർത്ഥായുജ്യതേ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സദിതി ചോ ഉച്യതേ കർമ്മ ച ഏവ തദർദീയം സദിതി ഏവ അഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്, ഞാനിത് സ്ലൈഡ് ഒന്ന് മാറിയെന്ന് തോന്നുന്നുണ്ട്. ഒരു സെക്കൻഡ്.
കുറച്ച് സമയം വരും, നമുക്ക് പറയാം ക്ലാസ്സിൽ. അതായത് ഇതിൽ പറഞ്ഞത് എന്താണ്? നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അതായത് ഭഗവാനാണ് എല്ലാത്തിന്റെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. അപ്പൊ സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ് എവിടെ എത്തണം. ഓം തത് സത്ത് എന്ന് പറഞ്ഞാലും പിന്നെ സച്ചിദാനന്ദ വിഗ്രഹ എന്നൊക്കെ പറയുന്നതും അത് തന്നെയാണ്. അപ്പൊ അതിലിവിടെ സത്ത് എന്ന് പറയുമ്പോ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കാരണം എന്താണ്? ആ വ്യക്തി ആ ലെവലിൽ എത്തിക്കഴിഞ്ഞു, അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. അത് കാരണം കൊണ്ടാണ് ആ വ്യക്തിനെ സത്ത് എന്ന് പറയുന്നു പറഞ്ഞത്. കുന്തിപുത്രൻ നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റ് പ്രവൃത്തികളെ പോലെ യജ്ഞദാന കർമ്മങ്ങൾ ഭഗവത് പ്രസാദനത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണല്ലോ. അപ്പൊ യജ്ഞവും ദാനവും ദാനങ്ങളും കർമ്മങ്ങളും കർമ്മങ്ങൾ എല്ലാതും ചെയ്യുന്ന എന്ത് ചെയ്യാനാണ്? ശരിക്കും ഭഗവത് പ്രസാദത്തിന് വേണ്ടിയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? പ്രഭുജി കേൾക്കുന്നുണ്ടോ? കട്ടാവുന്നുണ്ടോ? ഞാനിവിടെ ഇങ്ങനെ ഇവിടെ കുറച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, അതാണ്. കേൾക്കുന്നുണ്ട്. മറ്റേത് സ്ക്രീൻ മാത്രമേ കാണാതെ ഉണ്ട്. കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട് അല്ലേ? സ്ക്രീൻ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. കേൾക്കുന്നുണ്ട് അല്ലേ? കേൾക്കുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇതിൽ പറയണത് ഇതിൽ പറഞ്ഞ വേറെ പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ വിധിവിഹിത കർമ്മങ്ങൾ എന്ന വാക്കുകൾ വേദസാഹിത്യത്തിന്റെ ഗർഭധാനം മുതൽ മരണം വരെ മനുഷ്യ ജീവിതത്തിന് അനുഷ്ഠിക്കേണ്ട സംസ്കാര ക്രിയകളെ സൂചിപ്പിക്കും. നമുക്കറിയാം 16 സംസ്കാരങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലെ? അപ്പൊ ആ സമയത്തും ഈ സമയത്തടക്കം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു ഓം സത്ത് ഉച്ചരിക്കുക വേണമെന്ന് പറഞ്ഞു. വിധിപൂർവമായിട്ടുള്ള വിധിവിഹിതമായിട്ടുള്ള സംസ്കാരങ്ങളിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അതും ലാസ്റ്റ് നമ്മൾ എവിടെ എത്തിക്കേണ്ടത്? ഭഗവാനിലേക്കാണ് എത്തിക്കേണ്ടത്. അത് നമ്മൾ മുന്നറിയിപ്പ് തരുന്ന പോലെ നമ്മൾ അപ്പോഴും എന്ത് ഉച്ചരിക്കണം എന്ന് പറഞ്ഞു? ഓം തത് സത്ത് എന്ന് ഉച്ചരിക്കണം. സത്സംഗം കൂടാതെ ആർക്ക് അധ്യാത്മജ്ഞാനം ലഭ്യമല്ല. ദീക്ഷ സമയത്തും പൂണൂൽ ധരിക്കുന്ന സമയത്തും ഓം തത് സത്ത് എന്ന് മന്ത്രിക്കണം. അവിടെയും ഇതേ തന്നെയാണ്. അത് അതീന്ദ്രിയമായിട്ടുള്ള സ്പന്ദനം കൂടാതെ ഭഗവാനാണ് എല്ലാ ചെയ്യുന്ന കാര്യം ഭഗവാന് വേണ്ടിയാണ് ചെയ്യണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം നമുക്കൊരു സിഗ്നൽ കണ്ടു, ആ സിഗ്നലിൽ കൂടെ നമ്മൾ പോകുന്നു, ലാസ്റ്റ് നമ്മൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുന്നു. ഓം തത് സത്ത്. അപ്പൊ ആദ്യം ചിഹ്നമാണ് അല്ലെ? ഓം എന്ന് പറയുമ്പോൾ ആ ചിഹ്നം ഒരു സിഗ്നൽ നമുക്ക് കിട്ടാണ്. അതിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യാണ്. ആ യാത്ര ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ് ആ പോയിന്റിലേക്ക് എത്തുകയാണ്. അതാണ് ഭഗവാൻ. അതാണ് ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഹരേഷാം. അടുത്ത ശ്ലോകം. അശ്രദ്ധയാഹുതം തത്തം തപസ്തപ്തം ഹൃദച്ചായതേ അസിദ്ധാ തൃപ്തജേ പാർത്ഥ നാചാ തദപ്യേപ്താനോ ഇഹ. പരംപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ് അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അശ്രദ്ധായാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസത് ഇതി ഉച്യേതേ പാർത്ഥ നാചാ തത് പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തിനാ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യും. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാതെ ചെയ്യുന്ന, നമ്മൾ ആദ്യം പഠിച്ചു കഴിഞ്ഞാലേ യജ്ഞവും ദാനവും തപസ്സൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ, ഈ യജ്ഞവും ദാനവും തപസ് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും പരമപുരുഷനോട് പൂർണ്ണ വിശ്വാസത്തോട് ഇരിക്കണം നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അതിന് അസത്വം എന്നാ പറയുന്നത്. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിനും പരലോകത്തിനും നിഷ്പ്രയോജനമാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് പറഞ്ഞു. ഇഹലോകത്തിനും കാര്യമില്ല, അതേപോലെ തന്നെ പരലോകത്തിലേക്ക് നമുക്ക് കാര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈശ്വര വിശ്വാസമില്ലാതെ, ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞമാണെങ്കിലും ദാനമാണെങ്കിലും തപസ്സാണെങ്കിലും നമ്മളെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പണിക്കർ അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നാണ് ചുരുക്കി പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് പറഞ്ഞത്. അത് യജ്ഞവും ദാനവും തപസ് എന്നിവ അസത്ത്. കാരണം പൂർണ്ണ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞാണെങ്കിലും ദാനമാണെങ്കിലും തപസ്സാണെങ്കിലും അത് അസത്ത് എന്ന് പറയുന്നു. അത് ഈ ഭൗതിക ലോകത്തിലും കാര്യമില്ല, ആത്മീയ ലോകത്തിലും കാര്യമില്ല.
അധ്യാത്മീയ ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നിഷ്പ്രയോജനങ്ങൾ തന്നെ. അത്തരം പ്രവൃത്തികൾ നീചങ്ങളാണെന്ന് ഈ ശ്ലോകം ഉദ്ഘോഷിപ്പിക്കുന്നു. അപ്പൊ പൂർണ്ണ വിശ്വാസം, നമ്മൾ എന്ത് ചെയ്യുന്നതും ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടെ ആയിരിക്കണം ചെയ്യുന്നത്. നമ്മൾ ദാനം ചെയ്യുമ്പോഴും നമ്മൾ ആ വിശ്വാസത്തോടെ തന്നെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയണത്. ബദ്ധമായ അവസ്ഥയിൽ അകപ്പെട്ടിരിക്കെ മനുഷ്യൻ ദേവന്മാരെയോ പ്രേതങ്ങളുടെയോ കുബേദരാദികളെയോ രക്ഷന്മാരെ ആരാധിക്കാൻ ആഗ്രഹിക്കും. തമോ ഗുണത്തെക്കാളും രജഗുണത്തിലും നന്നായി സാത്വികണം. നേരിട്ട് കൃഷ്ണപദത്തിൽ വരുന്നവനായിട്ട് ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ അടുത്തത് പറയണ എന്ന് പറഞ്ഞത് ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെ ആരാധിക്കുന്നവര്, അതിൽ യക്ഷ കുബേരന്മാരെ ആരാധിക്കുന്ന, ഈവൻ പ്രേതങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ തമോ ഗുണം രജഗുണത്തിനും ബെറ്ററാണ്. രജോ ഗുണം തമോ ഗുണത്തിലും ബെറ്ററാണ്. സാത്വഗുണം രജോ ഗുണത്തിലും ബെറ്ററാണ്. ഏറ്റവും ഉയർന്നത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൃഷ്ണാവബോധം അല്ലെങ്കിൽ വിശുദ്ധ കൃഷ്ണഭക്തി അല്ലെ, വിശുദ്ധ സത്വഗുണം, അതാണ് ഏറ്റവും ഉയർന്നത്. അതാണ് ശരിക്കും 3 ഗുണങ്ങൾക്ക് അതീതനാണെന്ന് പറയുന്നത്. അപ്പൊ ആ ലെവലിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്, അത് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഭഗവാന് പൂർണ്ണമായിട്ട് വിശ്വാസമില്ലാതെ ചെയ്യുന്ന കാര്യത്തിന് അല്ലാതെ ജനറൽ ആയിട്ടൊന്ന് പറഞ്ഞിരിക്കുകയാണ് അസത്ത്. പിന്നെ അതിന്റെ ഉള്ളിൽ നമ്മൾ ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അതിനേലും ഭേദം എന്ന് പറയാന്നല്ലാതെ അൾട്ടിമേറ്റ് ഒന്നിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് മുഴുവനും ഒക്കെ തെറ്റാണ്. അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ കൃഷ്ണബോധത്തിലേക്ക് നീങ്ങുക എന്നാണ് ഈ 17-ാം അധ്യായത്തിന്റെ സന്ദേശം എന്ന് പറഞ്ഞത്. നമ്മൾ ഇപ്പൊ ഇവിടത്തോളം എത്തിക്കഴിഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 17-ാം അധ്യായത്തോടുകൂടി ശരിക്കും നമുക്കറിയാം ഭഗവത കഴിയാണ്. അപ്പൊ അൾട്ടിമേറ്റ് ലാസ്റ്റ് പറഞ്ഞു വന്നത് എന്താണ്? പരംപുരുഷനിൽ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന ഏതൊരു യജ്ഞവും ദാനവും തപസ്സും അത് അസത്താണ്. അപ്പൊ അത് ഇപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ പഠിച്ചു, ദേവന്മാരെ പൂജിക്കുന്നവർ, ആസുരന്മാരെ പൂജിക്കുന്നവരെ കാര്യം പറയാം. 17-ാം അധ്യായം കഴിഞ്ഞാലും 18-ാം ഭഗവത കഴിയാണ്. അപ്പോഴാണ് ഭഗവാൻ പറയുന്നത് എന്താ, ഇതൊക്കെ ചെയ്തിട്ട് കാര്യമില്ല, ചെയ്യേണ്ടത് ഭഗവാനെ തന്നെ ആരാധിക്കുകയാണെന്നാ പറയുന്നത്. അതിനു മുന്നേ പല കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരണമെങ്കിലും ലാസ്റ്റ് കൊണ്ട് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് എന്താണ്? ഇത് പറയില്ലേ, ഒരു ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. താഴത്തെ ലെവലിൽ നിന്ന് നോക്കുമ്പോ നമ്മൾ പറയും ചില പറയല്ലോ 1ാം ക്ലാസ് 2ാം ക്ലാസ് 3ാം ക്ലാസ് എന്ന് പറയുന്ന പോലെ തന്നെ അതിനേലും ബെറ്റർ എന്ന് പറഞ്ഞത് അൾട്ടിമേറ്റ് നമുക്കറിയാം ഒരു ഗ്രാജുവേഷൻ ലെവലിലേക്ക് എത്തണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ. ഇതൊക്കെ ചെറിയ വേരിയേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ പറയാൻ പറ്റും. അൾട്ടിമേറ്റ് പരപുരുഷനിൽ പൂർണ്ണ വിശ്വാസം നമ്മളിൽ വരാത്തോടത്തോളം കാലം നമുക്ക് ഇതൊന്നും ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നമുക്ക് ലഭിക്കില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. അതോടുകൂടി നിർത്താണത്. ഈ അധ്യായം കഴിയാണ്. ഹരേ കൃഷ്ണ. പതിനെട്ടാമത്തെ അധ്യായം എടുക്കാം നമുക്ക്. അപ്പൊ ഈ 17-ാം അധ്യായത്തോട് കഴിയാണ്. 18-ാം അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. നമ്മൾ സന്യാസം എന്ന് പറഞ്ഞാലും അതിനൊരു പരിപൂർണതയുണ്ട്. കാരണം സന്യാസത്തിൽ തന്നെ പല സെക്ഷൻസ് ഉണ്ടെന്ന് അറിയാം നമുക്ക്. അപ്പൊ അതില് സന്യാസത്തിൽ എങ്ങനെ പരിപൂർണത ലഭിക്കാൻ കഴിയും എന്നാണ് ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. അതിൽ ഫസ്റ്റ് അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണ്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതം രാജ്യസ്യ ച കൃഷികേശ പൃഥക് കേശീന നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളിലെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തറിയാൻ ആഗ്രഹമുണ്ട് പറയണത്. അപ്പൊ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയണത് ഇത് അർജുനൻ ചോദിക്കാണ് ഭഗവാൻ, ത്യാഗവും സന്യാസവും അതിന്റെ ഡിഫറൻസ് എന്താണെന്ന് ചോദിക്കാണ്. അപ്പൊ എല്ലാവരും ത്യാഗം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സന്യാസം എടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കാണ്. അപ്പൊ അതില് പറയുന്നത് യോഗനാമേപി സർവേഷം എന്ന് സ്വാത്മാവിനെ മന്നം ചെയ്തുകൊണ്ടിരിക്കുന്നതിനാണ് യോഗികളിൽ വെച്ച് ശ്രേഷ്ഠൻ. അപ്പൊ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ, ആരാണ് ശ്രേഷ്ഠൻ? യോഗിയിൽ വെച്ച് ശ്രേഷ്ഠൻ എന്ന് പറയുമ്പോ
സ്വന്തം ആത്മാവിൽ മനനം ചെയ്തുകൊണ്ടിരിക്കുക, സ്വന്തം ആത്മാവിൽ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് ശ്രേഷ്ഠൻ. പിന്നീടുള്ള വിവരണത്തിൽ പറയുന്നത് വിശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ സ്വഭാവവും പ്രവർത്തന രീതിയും വിശദീകരിക്കുകയാണ്. അതിനുശേഷമുള്ള അധ്യായങ്ങളിൽ ജ്ഞാനം, ത്യാഗം, ഓക്കെ, അതും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അതിലേക്ക് പോണ്ട. ജീവിതത്തെ ഉദ്ദേശം എന്ന് ഭഗവത് ചൂണ്ടിക്കണം. ഭഗവത് രണ്ട് വ്യത്യസ്ത വിഷയങ്ങളാണ്, ത്യാഗവും സന്യാസം. ഇവയെ കുറിച്ച് അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അത് ഇത്ര ഉള്ളതില് മെയിൻ ആയിട്ട് അർജുനൻ ചോദിക്കുകയാണ്, ഈ ത്യാഗം എന്താണ്, സന്യാസം എന്താണ്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഭഗവാനോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കേസി നിഷൂദന എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കേസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുരനെ വധിച്ചതാണ് ഭഗവാൻ. അപ്പൊ അത് കാരണം കൊണ്ട് അസുര സ്വഭാവമാണ് നമ്മളിലുള്ള സംശയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ സംശയങ്ങൾ നീക്കി തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ശരിക്കും അർജുനൻ ഇതിൽ കൂടെ ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം പിന്നെ ശ്ലോകങ്ങളിൽ കൂടെ വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞ അത് ഉത്തരം പറയാണ്. ശ്രീ ഭഗവാനുവാച കാമന്യാം കർമ്മണാനാസ്യം സംനാസ്യ കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിജീഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതികവാചികൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാർ ത്യാഗം എന്ന് പറയുന്നു എന്ന് വിളിക്കുന്നു. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ രണ്ട് കാര്യത്തിനെ പറ്റി ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ഒന്നെന്താണ് ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിന് സന്യാസം എന്ന് വിദ്വാൻ പറയുന്നു. സർവ്വകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാർ ത്യാഗം എന്ന്. അപ്പൊ ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പൊ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ ബലം ഉദ്ദേശത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്ന ഉപേക്ഷിക്കണം, ഇതാണ് ഭഗവതിയുടെ സന്ദേശം. എന്നാൽ ഉത്കർഷത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ത്യജിക്കാൻ പാടില്ല, അവിടെയാണ് സന്യാസം വരുന്നത്. എല്ലാതും ത്യജിച്ചു കഴിഞ്ഞാൽ ത്യാഗവും. പക്ഷെ എന്താണ്, ചില കാര്യങ്ങൾ നമ്മൾ ത്യജിക്കാൻ പാടില്ല, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ത്യജിക്കാൻ പാടില്ല. അപ്പൊ അവിടെ വരുമ്പോൾ അത് സന്യാസം എന്ന് പറയും. അപ്പൊ ഇത് പറയുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും ത്യജിക്കല്ലേ ചെയ്യേണ്ടത്, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അങ്ങനത്തെ കർമ്മങ്ങൾ നമുക്ക് ത്യജിക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ത്യാജം ദോഷവദിത്തേക കർമ്മം പ്രഹുർമനീഷണ യജ്ഞദാന തപ കർമ്മ നാത്യാജമിതി ചാപരേ. എല്ലാ കർമ്മങ്ങളെയും ദോഷകരങ്ങളായാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാർ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്യാജ്യം ദോഷവദിത്തേക കർമ്മ പ്രാഹുർമനീഷിണാഃ യജ്ഞദാന തപ കർമ്മ നാത്യാജാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലൊന്നും കൂടെ അത് നമുക്ക് പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ കാമ്യകർമ്മങ്ങളും ചെയ്യുന്നത് നമ്മൾ ദോഷകരമായിരിക്കും, അത് ഭൗതികതയായിട്ട് നമുക്ക് കണക്ട് ചെയ്യും. അത് കാരണം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കണം എന്നാ പറയുന്നത്. പക്ഷെ എന്താണ്, യജ്ഞം, തപസ്, ദാനം അതൊന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ഋഷികളും അഭിപ്രായപ്പെടുന്നു. അപ്പൊ അത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഭഗവാന്റെ കാര്യങ്ങളിലായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ യജ്ഞം, ജ്ഞാനം, തപസ് എന്തുകൊണ്ടായിരിക്കണം, ഓം തത് സത്ത് എന്ന ലെവലിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അത് തന്നെയാണ് മറ്റു ഋഷിമാർ അഭിപ്രായപ്പെടുന്നു എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗോ ഭരത സത്തമാ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സപ്രകീർത്തിതാഃ. ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവാക്രമ ത്യാഗം 3 വിധമാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമാ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതാഃ.
ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഗ്രമേ, ത്യാഗം 3 വിധമാണെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിനെപ്പറ്റി പറയണം അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷ വ്യാകരണ ത്യാഗം 3 വിധമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ത്യാഗത്തെ പറ്റിയുള്ള അതിന്റെ വിധി നിർണയം കേൾക്കൂ. അടുത്ത ശ്ലോകത്തിന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. യജ്ഞദാന തപ കർമ്മ നാത്യാജം കാര്യമേവ തദ് യജ്ഞോദാന തപശ്ചൈവ പാവനാനി മനീഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യജ്ഞദാന തപ കർമ്മ നാത്യാജം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പൊ ഇതിന് ക്ലിയർ ആയിട്ട് അർജുനൻ ചോദിച്ചതിന്റെ ഉത്തരം ഈ ശ്ലോകത്തിൽ 5ാം ശ്ലോകത്തിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കാരണം വളരെ സിമ്പിൾ ആയിട്ടാണ്. നമ്മള് ഒരിക്കലും നമ്മള് ത്യാഗം എന്ന് പറയുമ്പോൾ ഇതൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല. യജ്ഞം, ദാനം, തപസ് അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അതെന്താണ്, മഹാത്മാക്കളെ പോലും അത് വിശുദ്ധീകരിക്കുന്ന പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് ആണ് നമ്മളെ കർമ്മങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ കർമ്മമാണല്ലോ, കർമ്മം ഉപേക്ഷിക്കേണ്ടതല്ലേ എന്ന തെറ്റിദ്ധാരണ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. വിധിവിഹിതങ്ങളായ യജ്ഞങ്ങളെല്ലാം ഭഗവത് പ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളവയാണ്. ആദ്യ ആശ്രമത്തിൽ തന്നെ അത് ത്യജിക്കുന്നത് ശരിയല്ല. അതേപോലെ തന്നെ ദാനവും ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ളതാണ്. അർഹരായവർക്ക് ചെയ്യുന്ന ദാനം മുൻ പറഞ്ഞതുപോലെ അധ്യാത്മ ഉന്നതിക്ക് വേണ്ടി വഴിവെക്കും. അപ്പൊ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും പഠിച്ചാണ് അല്ലെ, ദാനം ചെയ്യുന്നതിനുള്ള ഗുണം, സാധ്യമായിട്ടുള്ള ദാനങ്ങൾ, സാധ്യമായിട്ടുള്ള തപസ്, ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി എന്താണ്, നമ്മുടെ ആത്മീയമായിട്ടുള്ള മുന്നേറ്റം നമുക്ക് വന്നിരിക്കും. അപ്പൊ നമ്മൾ എല്ലാതും വേണ്ടാന്ന് വെക്കല്ല ചെയ്യേണ്ടത്. ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. അത് ആ 3 കാര്യമാണ് പറഞ്ഞത്. ത്യാഗത്തിൽ വരുന്ന ആ 3 യജ്ഞം, ദാനം, തപസ്. ത്യാഗം എന്ന് പറയുമ്പോൾ അങ്ങനെ അതിനാണ് തിരിക്കേണ്ടത്. ഈ 3 കാര്യത്തിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ബലം പ്രതീക്ഷിക്കാതെ ആയിരിക്കണം നമ്മൾ ഇതെല്ലാതും ചെയ്യേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഇത് കിട്ടല്ലോ, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഈ യജ്ഞം, ദാനം, തപസ് നമ്മൾ ചെയ്യണം. അതിന്റെ ബലം നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇത് ചെയ്യാതിരിക്കുന്നതല്ല ശരി. അത് യജ്ഞം ഞാൻ ചെയ്യില്ല, തപസ് ഞാൻ ചെയ്യില്ല, അതല്ല കാര്യം. ഇത് നമ്മൾ ചെയ്യണം. ഇത് ചെയ്തിട്ട് എന്താ ചെയ്യണത്, അതിൽ നിന്ന് ആ ബലം പ്രതീക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഓം തത് സത് എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ഉയരേണ്ടത്. അപ്പൊ വരുമ്പോ അത് കറക്റ്റ് ആണ്. അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഏതാനാപ്യതു കർമാണി സംഗം തിക്ത ഫലാനി ച കർത്തവ്യ നീതിമേ പാത നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ബലോദിശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യനിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതന്യാഭിതോ കർമാണി സംഗം ത്യക്ത ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണമെന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലിയർ ആയിട്ട് ഒന്നും കൂടെ പറഞ്ഞു തരാണ് അല്ലെ. കാരണം നമ്മള് ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അത് നമ്മളെ ആത്മീയതയിലേക്ക് ഉയർത്തും. പക്ഷെ ആസക്തിയോ ബലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ആയിരിക്കണം ഈ ദാനധർമ്മ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യേണ്ടത്, അങ്ങനെ കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് നിറവേറ്റത്. എൻ്റെ അത് കർത്തവ്യമാണ് എന്നുള്ള ഒരു ബോണ്ടിങ് നമ്മളിൽ ഉണ്ടായിരിക്കണം. ആ ഡ്യൂട്ടിയാണ് എന്ന രീതിയിൽ നമ്മൾ ചെയ്യണം. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യം ഒന്നും ചെയ്യണം. പക്ഷെ എന്താണ്, അതിൽ നിന്ന് നമ്മൾ ബലം പ്രതീക്ഷിക്കാതെ അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഭഗവാൻ അൾട്ടിമേറ്റ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ജീവിതത്തെ പവിത്രീകരിച്ച് ആത്മീയതയിലേക്ക് ഉയർത്തുന്ന ഉപേക്ഷിച്ച് കൂടാത്തതാനും കൃഷ്ണബോധത്തിൽ നയിക്കുന്ന ഏത് കർമ്മത്തിനെയും പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ നമ്മുടെ ജീവിതത്തെ പവിത്രീകരിക്കാൻ കിട്ടാവുന്നത് എന്തൊക്കെയാണോ അത് നമ്മൾ ഉപയോഗിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അത് കൃഷ്ണബോധത്തിൽ നയിക്കുന്ന കാര്യങ്ങളുമായിരിക്കണം.
അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചിരിക്കണം. അപ്പൊ നമ്മള് അങ്ങനത്തെ ചാൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് വിട്ട് കളയരുത് എന്നാണ് പറയുന്നത്. ഭഗവത് സേവനത്തിന് നയിക്കുന്ന ഏത് കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. അപ്പൊ ഭാഗവതത്തിലും അത് തന്നെയാണ് പറയുന്നത്. നമുക്ക് ഇപ്പൊ എക്സാമ്പിൾ ഭഗവാന്റെ ഒരു നല്ലൊരു കീർത്തനം കേൾക്കണം, അത് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ എല്ലാതും ത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. അതാണ് പറഞ്ഞത്. എപ്പോഴും എന്താണ് പറഞ്ഞത്? ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യം, കൃഷ്ണബോധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അത് ചെയ്തിരിക്കണം എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. നിയദസ്യതു സന്യാസ കർമ്മണോ നോപപദ്യതേ മോഹദ്യസ്യ പരിത്യാഗ്യസ്യ താമസ പരികീർത്തിത. നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപ ഉപപദ്യതേ മോഹത്തസ്യ പരിത്യാഗ താമസ പരികീർത്തിതാഃ. നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ചില കർമ്മങ്ങള് നമ്മൾക്ക് ചില നിയതിത കർമ്മങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ടതല്ല, നമ്മുടെ ആത്മാവിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ അതുപോലെ തന്നെ നിയത കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അതായത് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ട് ആ ത്യാഗം തമോ ഗുണം. അപ്പൊ എല്ലാതും വേണ്ടാന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. ഭൗതിക സമൃദ്ധിക്കായുള്ള കർമ്മം ഉപേക്ഷിക്കണം. ഒന്ന്, അതിനൊരു സംശയമില്ല. നമ്മൾ ഭൗതിക സമൃദ്ധിക്കായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് പോകാൻ പാടില്ല. അത് നമ്മൾ ഉപേക്ഷിച്ചിരിക്കണം. ത്യാഗമാണ്. ആ ത്യാഗം ചെയ്യണം. പക്ഷെ എന്താണ്? ഭഗവാന് നിവേദ്യം പാകം ചെയ്യുക, നിവേദിക്കുക, അതിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുക മുതലായ കർമ്മങ്ങൾ ആത്മീയ പ്രവർത്തനത്തിൽ നയിക്കുന്നതായതുകൊണ്ട് അവർ ശ്രദ്ധാപൂർവ്വം അനുഷ്ഠിക്കണം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ ഞാൻ കർമ്മമൊന്നും ചെയ്യണില്ല, ഞാനിതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാ. അപ്പൊ ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ അവിടെ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട ഇല്ല, ഞാൻ ഇതൊന്നുമില്ല, ഇതൊക്കെ ഞാൻ ത്യാഗിയാണ് അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അത് അപ്പൊ ഇത് തന്നെയാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം. അത് നമ്മൾ നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞത്. ശരിക്കും പറയുന്നത് ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തു കൂടാ എന്നാണ് വിധി. ഒരു സന്യാസി സ്വന്തമായിട്ട് ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല എന്നാണ് വിധി. അവന് വേണ്ടി പാകം ചെയ്യുന്നതിന് വിലക്കിയിട്ടുണ്ട്. അവൻ സ്വന്തമായിട്ട് പാകം തന്നെ ചെയ്യാൻ പാടില്ല സന്യാസി എന്ന് പറയുമ്പോൾ. അതാണ് സന്യാസിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നതിൽ വിലക്കപ്പെട്ടിട്ടില്ല. ഭഗവാന് വേണ്ടി പാകം ചെയ്യാം, അവനവന് വേണ്ടി പാകം ചെയ്യാൻ പാടില്ല. അതാണ് പൊസിഷൻ. അത് നമുക്ക് സനാതന ഗോസ്വാമിയുടെ കഥ അറിയാലോ, കേട്ടിട്ടില്ല? നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല? അത് സനാതന ഗോസ്വാമി ഗോതമ്പുണ്ട വെച്ചിട്ട് ഉപ്പില്ലാത്ത കാര്യം പറയുന്നത്. അപ്പൊ അതാണ് കഥ. ആ ഒരു വിശ്വാസത്തിന് അങ്ങനെയാണ്. അപ്പൊ ഒരു സന്യാസി ഒരിക്കലും എന്താ ചെയ്യുന്നത്? സ്വന്തം കാര്യത്തിന് വേണ്ടി ആയിരിക്കില്ല ഒരു കാര്യവും ചെയ്യുന്നത്. അതാണ് അതിന്റെ ചുരുക്കം. പിന്നെ ദുഃഖമിദേവ യത് കർമ്മ കായ ക്ലേശ ഭയാത്രിജേത് സാകൃത്യ രാജസം ത്യാഗ നൈവം ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസ്യമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഃഖം ഇത്യേവ യത് കർമ്മ കായ ക്ലേശ ഭയാത്യജേത് സകൃത്വാ രാജസം ത്യാഗം ന ഏവ ത്യാഗഫലം ലഭേത്. നിയതകർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് ശരിക്കും ഓപ്പൺ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരാണ് ഇതൊക്കെ. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ച് ബുദ്ധിമുട്ടായി കണക്കാക്കി ചെയ്യാതെ വിടുന്നത് രാജസ്യമായ ത്യാഗമാണ്. അർജുനൻ ചെയ്ത പോലെ ഒന്നും ചെയ്യണില്ല, ഞാൻ കാട്ടിപ്പോയി തപസ് ചെയ്യാന്ന് പറയുമ്പോൾ അത് വിളക്കുന്നുണ്ടല്ലേ ഭഗവാൻ. ഇത് തന്നെയാണ്, അത് രാജസ്യമായ ത്യാഗമാണ്. അത്തരം പ്രവർത്തികൾ ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് എത്തുന്നില്ല. അപ്പൊ നമുക്കറിയാം 1-17 അധ്യായത്തിന്റെ തന്നെ ഒരു രത്നച്ചുരുക്കാണ് ഈ 18-ാം അധ്യായം. അപ്പൊ നമുക്ക് 1-17 ശ്ലോകങ്ങളിലെ പല റിപ്പീറ്റേഷൻസും അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുഴുവനായിരിക്കും ഇതിൽ നമ്മൾ 18-ാം അധ്യായത്തിൽ കാണുന്നത്. അപ്പൊ അതില് പറയുന്നത് കൃഷ്ണാബോധത്തിന് അനിഷ്ടം ഒരാൾ ബലോദിഷ്ട കർമ്മമാണെന്ന് കരുതി ധനാർജന മാർഗങ്ങൾ ഉപേക്ഷിക്കേണ്ടതില്ല. ധനം ആർജിക്കുന്നതിനോട് യാതൊരു തെറ്റുമില്ല. കൃഷ്ണാബോധത്തിലാണ് ഇനി ധനത്തിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ ഭഗവാൻ നോക്കിക്കോളും, അങ്ങനത്തെ ഉള്ള ചിന്താഗതി പാടില്ല. നിയതമായ കർമ്മങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാബോധത്തിന് സഹായമാകും വിധം ഉപയോഗിക്കണം.
അതാണ് പ്രശ്നം. അതിൽ നമ്മൾ ബലം പ്രതീക്ഷിക്കുന്നില്ല. ആർക്കാണ് കൊടുക്കുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. പിന്നെ അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണബോധത്തെ വളർത്താൻ കഴിയുമെങ്കിൽ ആ വിധം പ്രവർത്തിയിൽ നിന്ന് ഭയമോ ക്ലേശം എന്ന് കരുതി പിന്മാറിക്കൂടാ. അതേപോലെ തന്നെ അടുത്തത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ രാവിലെ ഉണർന്ന് കൃഷ്ണബോധം വളർത്താനുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മുടെ ജീവിതത്തിൽ അത് നിയമമാണ്. നമുക്ക് അത് നമ്മൾ ചെയ്തിരിക്കണം. പിന്നെ അതൊക്കെ വിട്ടുകളഞ്ഞു കഴിഞ്ഞാല് അത് രാജസ്വമാണ്. അപ്പൊ നമ്മളെ നിയമങ്ങൾ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാനുള്ളതല്ല. അത് അത്ര ഉള്ള അതിന്റെ സിമ്പിൾ കൺസെപ്റ്റ് എന്ന് പറയും. നമുക്ക് ഇഷ്ടമുള്ളത് മാത്രം എടുക്കാം, ഇഷ്ടമില്ലാത്തത് നമ്മൾ എടുക്കാതിരിക്കല്ല, എടുക്കുമ്പോ അല്ലാതെ ഒന്നിച്ചെടുക്കണം. രജോഗുണത്തിലുള്ള കർമ്മത്തിന്റെ ഫലം ദുഃഖമാണ്. ആ നിലയിൽ ചെയ്യപ്പെടുന്ന ത്യാഗം ദുഷ്ഫലവുമായി തീരും. അപ്പൊ ആ കർമ്മത്തിന്റെ ഫലം ദുഃഖം തന്നെ ആയിരിക്കും ലാസ്റ്റ് എത്താൻ. അതിൽ നിന്നാണ് ആ ത്യാഗം നിഷ്ഫലമാണ് എന്നാണ് പറയുന്നത്. അടുത്തത് ശ്ലോകം. കാര്യമിത്യേവ യത്കർമ്മ നിയതം ക്രിയത അർജുന സംഗം തിക്തോ ഫലച്ചൈവ സാത്യാക സാത്വികോ മദഃ. ഹേ അർജുന, ഭൗതിക സംഘരഹിതനായും ബലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതിന്റെ ത്യാഗം സാത്വികമാണ്. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാര്യം ഇത്യേവ യത്കർമ്മ നിയതം ക്രിയതേ അർജുന സംഘം ത്യക്താ ഫലം ച ഏവ സാത്യാഗ സാത്വികോ മദഃ. ഹേ അർജുന, ഭൗതിക സംഘരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് സാത്വികമായിട്ടുള്ള ത്യാഗത്തിനെ പറ്റിയാണ് പറയുന്നത് അല്ലെ. ഭൗതിക സംഘരഹിതനായിരിക്കും ആ വ്യക്തി, ഫലം ഉദ്ദേശിക്കാതെ ആയിരിക്കും ആ വ്യക്തി തന്റെ കർത്തവ്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ളതിനാണ് നമ്മൾ സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. ഫലം ഉദ്ദേശിക്കാതെ കർമ്മം ചെയ്യരുത്. കർമ്മത്തിന്റെ ഗുണങ്ങളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞ് നിൽക്കണം. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യരുത്. നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം പ്രതീക്ഷിക്കരുത്. അതിന് കർമ്മത്തിന്റെ ഗുണങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് പറയുന്നത്. അതിന് കൃഷ്ണാബോധിഷ്ഠനായ ഒരാൾ ഫാക്ടറിയിൽ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ തൊഴിലുമായി ഫാക്ടറിയിലെ മറ്റു തൊഴിലാളിയുമായി ബന്ധം പുലർത്തിയില്ല. കൃഷ്ണന് വേണ്ടി മാത്രമാണ് അയാൾ പ്രവർത്തിക്കുന്നത്. ഫലവും കൃഷ്ണന് അർപ്പിക്കപ്പെടുന്നു. ആ നിലയിൽ അയാളുടെ പ്രവൃത്തി അവൈദികമാണ്. അപ്പൊ നമ്മൾ കമ്പനിയിൽ എവിടെയെങ്കിലും നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മൾ എന്താണ്, ആ ഫലം അതിൽ നിന്ന് കിട്ടുന്ന എന്തോ അത് നമ്മൾ ഭഗവാന് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ രീതിയിലുള്ള ത്യാഗത്തെയാണ് നമ്മൾ സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. നാദോഷ്ട്യകുശലം കർമ്മ കുശലേനാനു അനുഷജ്ജതേ ത്യാഗി സാത്ത സമാവിഷ്ടോ മേധാവി ചിന്ന സംശയ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന്റെ കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാദ്യേഷ്ടി അകുശലം കർമ്മ കുശലേന അനുഷജ്ജതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ചിന്ന സംശയാഃ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് ഇത്രേ ഉള്ളൂ. സാത്വികനായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ സാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ത്യാഗി എന്ന് പറയുന്നത് ആ വ്യക്തി അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളെ ആസക്തി ഉണ്ടാവില്ല. ഇതൊക്കെ എന്താണ് കാര്യം? വളരെ സിമ്പിൾ ആയിട്ട് അയാൾക്ക് അറിയാം. ഇതൊക്കെ ശരീരത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏത് ഈ വെറുപ്പും അതുപോലെ ആസക്തിയൊക്കെ. അപ്പൊ അതായിട്ട് ബന്ധമില്ലാത്ത കാരണം കൊണ്ട് ഈ സാത്വികനായിട്ടുള്ള ത്യാഗിക്ക് യാതൊരു അശുഭകർമ്മമായാണെങ്കിലും അല്ലെങ്കിൽ വെറുപ്പുണ്ടാകുന്ന കാര്യങ്ങളായാലും ആ വ്യക്തിക്ക് അനുഭവപ്പെടാറില്ല എന്നാണ് പറഞ്ഞത്. കൃഷ്ണബോധമോ സാത്വികഭാവമുള്ളവർക്ക് ആരോടും വെറുപ്പുണ്ടാവില്ല. തന്റെ ശരീരക്ലേശങ്ങളോട് പോലും ശരീരക്ലേശം തക്ക കാലദേശങ്ങളിൽ തങ്ങളുടെ പ്രവൃത്തി ക്ലേശ ഫലങ്ങളിൽ ഭയപ്പെടാതെ അവർ പ്രവർത്തിച്ചിരിക്കും. അപ്പൊ ശരീരത്തിനോട് തന്നെ അവര് യാതൊരു ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞു. ശരീരക്ലേശങ്ങളോട് പോലും അവരത് ശ്രദ്ധിക്കില്ല എന്നാണ് പറയുന്നത്. അതാണ് ശരിക്കും ഒരു സാത്വികമായിട്ടുള്ള ഒരു വ്യക്തിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ശരീരം തന്നെ ശ്രദ്ധിക്കാത്ത ഒരു അവസ്ഥ, ആ ലെവലിലേക്കൊക്കെ എത്താം. അതാണ് ശരിക്കും സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ആരോടും വെറുപ്പുണ്ടാവില്ല എന്നാ പറയുന്നത്. ആ ലെവലിലേക്കൊക്കെ സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്.
അടുത്തത് നഹി ദേഹഭൃതശക്യം തിക്തും കർമ്മണ്യ ശേഷദാ യസ്തു കർമ്മഫലം ത്യാഗി സാത്യാഖ്യേത അഭിധീയതേ. ശരീരസ്ഥനായ ജീവനെ കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങൾ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗിയാണെന്ന് പറയാം. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി ദേഹഭൃതാ ശക്യം ത്യക്തം കർമ്മണി അശേഷദാഹ യസ്തു കർമ്മഫലത്യാഗി സാത്യാഗി ഇതി അഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് ഭഗവാൻ വീണ്ടും പറഞ്ഞു തരാണ്. കാരണം നമുക്ക് ശരീരം ഉള്ളിടത്തോളം കാലം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലെ? നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ശരീരം തന്നെ, ശരീരത്തിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങളാണ്. നമ്മളെ ഹൃദയം നമ്മളോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ല? നമ്മളെ തലച്ചോറ് നമ്മളോട് ചോദിച്ചിട്ടാണ്, അല്ല? എല്ലാതും വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള എന്തോരം സെല്ലുകൾ, എന്തെല്ലാം കാര്യങ്ങൾ വർക്ക് ചെയ്തു. അപ്പൊ ശരീരസ്ഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശരീരസ്ഥൻ എന്ന് പറയുമ്പോൾ എന്താണ്? ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കാൻ സാധ്യമല്ല. നമ്മൾക്ക് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കണം. അതാണ് പ്രത്യേകത. അതാണ് പറയുന്നത്. അതാണ് നമുക്കറിയാം, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. അപ്പൊ നമുക്കറിയാം, കൃഷ്ണാബോധ സംഘടന ഇസ്കോണും മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിച്ചാൽ അറിയാലേ, അവിടെ അനവധി ആൾക്കാരുണ്ട്. അവരൊക്കെ കഠിനമായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. ഈവൻ അവർ പുറത്തും പല ഫാക്ടറികളിലും പല ജോലികളിലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ്, ആ കിട്ടുന്ന ധനം മുഴുവനും എന്താണ് ഇങ്ങനത്തെ സംഘടനയ്ക്ക്, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര കൃഷ്ണാബോധ സംഘടനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കണം. കാരണം നമ്മൾ അത് ചെയ്യുന്നത് അത്തരം വലിയ ത്യാഗമാണ്. നമ്മൾ അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്ത കിട്ടുന്ന ഫലം മുഴുവനും ഭഗവാനെ അർപ്പിക്കുകയാണ് ചെയ്യുന്നതിന്. അങ്ങനത്തെ വ്യക്തിയാണ് ശരിക്കും യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. ഇത്തരം വിശിഷ്ടാത്മാക്കൾ യഥാർത്ഥ സന്യാസി വര്യന്മാർ, അവരെയാണ് ശരിക്കും സന്യാസ വര്യന്മാർ എന്ന് പറയുന്നത്. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ത്യജിക്കേണ്ടത്, എന്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ ത്യജിക്കുന്നത്? ത്യജിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ നമ്മൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്, ഞാൻ പലിശ വാങ്ങിക്കൂല, സിമ്പിൾ ആയിട്ട് പറഞ്ഞേക്കാം. പക്ഷെ ആ പലിശയുടെ നാട്ടുകാർ ഉപയോഗിക്കും. അപ്പൊ അവിടെ എന്ത് ത്യാഗം, അല്ലേ? അത് എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ജനറൽ ആയിട്ട് ഒരു കാര്യമാണ്. നമ്മളെ പലിശയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ജനറൽ ആയിട്ട് ഒരു കാര്യം പറഞ്ഞാണ്. അപ്പൊ നമ്മളിതിൽ ഇതല്ല. പക്ഷെ എന്നിരുന്നാലും പറയുന്ന ഒരു പോയിന്റ് പറഞ്ഞപ്പോ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മള് ജോലി ചെയ്തു, അത് വെറുതെ കൊടുക്കാം, അതുകൊണ്ടല്ല. അത് ശരിക്കും നമ്മൾ എന്താണ് അതിന്റെ സ്ഥാനത്ത് എത്തിക്കുക. ദാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ദാനം നമ്മളെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ് ദാനത്തെ പറ്റിയൊക്കെ, അല്ലെ? അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അതും ഇതിനായിട്ട് ബന്ധപ്പെട്ടാണ്. അടുത്ത ശ്ലോകം, അനിഷ്ടം ഇഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണാ ഫലം ഭവത്യത്യാഗിനം പ്രേത്യ നാതു സന്യാസിനം ഗച്ഛത്. അനിഷ്ടം ഇഷ്ടം മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെല്ലാം ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്നില്ല. ഹരേഷ്ണ. ഹരേഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണാ ഫലം ഭവതി അത്യാഗിനാം പ്രേത്യ നാതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം ഇഷ്ടം മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അതെ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ. നമ്മളെല്ലാവരും 16 മാല ജപിക്കുന്നവർ തന്നെയല്ലേ? ആരെങ്കിലും ജപിക്കാത്തവരുണ്ടാ? അതെ. 16 മാല ജപിക്കലുണ്ട്. എല്ലാവരും അല്ലേ? ആരെങ്കിലും ജപിക്കാത്തവരുണ്ടാ? Hare Krishna. Hare Krishna, Prabhuji. We have class in this link. Okay, sorry. Thank you, Mataji. I will stop, Mataji. Okay, thank you. It's already, Prabhuji, 5 minutes. Okay. I will close here. അപ്പൊ ഇന്ന് നമുക്ക് ക്ലാസ് നിർത്താം. ഇത് ഒരു ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് കേട്ടോ. ഓക്കെ, താങ്ക് യു. One second, Mataji. Hare Krishna.